ప్యాకింగ్ వెళ్ళాము, చీ కంప్లీట్ చేయాలి. సమయం అదేంటే సమయం 8:51 ఇన్నాళ ఏకదేశం టైం వెళ్ళి కదండి. ഊട്ടിയിലെ ക്യാരറ്റ് കൃഷി നല്ല രസമായിരുന്നു. രണ്ട് മാസം കഴിഞ്ഞാൽ പറിക്കാന്ന് പറഞ്ഞു ചേട്ടനാണ് ഇവിടുത്തെ ആള്. ഇതാണ് ഗവർമെന്റ് റോസ് ഗാർഡൻ. അല്ലാത്തോട് ഞാൻ ഉള്ളിൽ കയറിയില്ല, പിന്നെ വെറുതെ കാപ്പിൽ കൊടുത്തിട്ട് അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ടൊന്നും നടക്കേണ്ട കാര്യമില്ലല്ലോ. ഞാൻ വിചാരിച്ചു വേറെ അധികം സ്ഥലങ്ങൾ കണ്ടു പിടിക്കാം, അല്ലെങ്കിൽ അവിടെ പോയിട്ട് അതിൽ കാണാമെന്ന് വിചാരിച്ചു. പിന്നെ മെയിൻ അട്രാക്ഷൻസ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പോകുന്ന റൂട്ട് തന്നെയാണ്. ഈ സൈഡിൽ ഇത്രയും നല്ല വലിയ ബുഷ് സിറ്റി കാണണ്ട, നമ്മളവിടുത്തൊക്കെ ഒരു മതിലൊക്കെ ഹൈറ്റിലാണ് ബുഷ് സിറ്റി ആയിട്ടുള്ളത്. നല്ല രസത്തിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. ആ നല്ല രസം പറഞ്ഞ അങ്ങനെയും പറയാം അല്ല. അവിടെ തിരിഞ്ഞു വരുന്നുണ്ടോ? ഇവിടെയൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ഇങ്ങനെ നടക്കാൻ നല്ല രസാട്ടോ, നമുക്കൊരിക്കലും മടുപ്പ് തോന്നില്ല. മടുപ്പ് തോന്നുന്ന പറയുമ്പോൾ ചിലപ്പോൾ തിരിച്ചടക്കുമ്പോൾ ഹൈ കൈ കയറ്റം കയറുമ്പോൾ നമ്മൾ ഇറക്കാറാണ്. കാരണം നല്ലൊരു ഫ്ലോയിലാണ് പൊക്കോളും. പിന്നെ ഈ കാഴ്ചകളെ കാണുക, ഈ മലകൾ, ഈ എന്ത് ഹൈറ്റം നോക്കിയ മരങ്ങളൊക്കെ നമ്മളെ നാട്ടിലൊക്കെ ഇങ്ങനെ ഒരു മരങ്ങളും കാണാൻ പറ്റുമോ? ഈ കാലത്ത് ഇപ്പോൾ ഒരുവിധം എല്ലാവരും വെട്ടിക്കളയിലായിരിക്കും. അടിച്ചു വരാൻ പറ്റില്ലെന്ന് പറഞ്ഞിട്ട് വെട്ടണവരുണ്ട്. പിന്നെ അയൽവാസികൾക്ക് പ്രശ്നം എന്ന് പറഞ്ഞിട്ട് അയൽവാസികളെ അവർ പ്രശ്നമായിട്ട് വെട്ടണവരുണ്ട് എന്നാണ് വാക തീരുക. ശ്വസിക്കാൻ വായില്ലാത്തൊരു അവസ്ഥ വരുമ്പോൾ അവരൊക്കെ പഠിച്ചോളും എന്ന് എനിക്ക് പറയാനുള്ളൂ. ഓഹ് നല്ല ഇക്കാലിപ്സിൻ്റെ താഴോട്ട് വീണ്ടും ഇറങ്ങാം. താഴോട്ടുള്ള ആർക്കായിരുന്നു സുഖസുന്ദരമായി കിടപ്പില്ലാണ്ട് നമുക്ക് അവിടെ ഇറങ്ങാം. ഞാൻ തിരിച്ചു കയറുന്ന വീഡിയോ ഞാൻ എടുത്തിരുന്നെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഞാൻ സംസാരിക്കുന്നത് ഇതേപോലെ സംസാരിക്കുന്നത് കേൾക്കാൻ പറ്റില്ലായിരുന്നു. അതപ്പോൾ നിങ്ങളുടെ ഭാഗ്യമല്ല, എൻ്റെ ഭാഗ്യമാണ്. ഇതിവിടുത്തെ ഒരു ഗവൺമെൻറ് എന്തിൻ്റെ ഓഫീസാണ് എന്താ, ഞാൻ അവിടെ പോയിട്ട് കാണിച്ചു തരാം. ഒരു 1800 അവിടെ പൊടി പിടിച്ച് കിടക്കുന്നുണ്ട് ഗൈസ്. പിന്നെ ടൂറിസ്റ്റുകളൊക്കെ വന്നിറങ്ങിയിട്ടുണ്ട് തമിഴ്നാട്ടിൽ വേണ്ടിയാട്ടാ. ടൂറിസ്റ്റ് വരാൻ പറ്റില്ല, ചില പറയാൻ പറ്റില്ല. ഊട്ടിക്ക് പോ, തമിഴ്നാട്ടിൽ നിന്ന് ഏതൊക്കെ ഭാഗത്തുനിന്ന് വരാം. കുറേ പേര് ഇന്നലെ ഞങ്ങൾ കയറി വന്ന് കയറ്റം കയറിയിട്ട് കിതച്ചേക്കുന്നുണ്ട്. പ്രൊജക്ട് ഡയറക്ടർ, പ്രൊജക്ട് ഡയറക്ടർ ഓഫീസ് വന്നു. നമുക്ക് താഴോട്ട് പോകാനുള്ള വഴി, താഴോട്ട് പോകാനുള്ള വഴി നല്ല രസമാണ്. ഒരു ഫുൾ പൈൻ ഫോറസ്റ്റ് പോലെ, പൈൻ എന്താണോ എന്തൊരു വലിയ വലിയ മരങ്ങൾ വേണമെങ്കിൽ പറയാം. പോകുന്ന വഴി അത്ര ക്ലീൻ ഒന്നല്ല. പക്ഷേ ഇലകളൊക്കെ കണ്ട് ഒരു രസമാണ്. ഇവിടുന്നാണെങ്കിൽ അങ്ങനെ അവർക്കൊക്കെ ചീനി അട്ടടി അട്ടകടി ഒന്നും കൊള്ളണ്ടെന്ന് വെച്ചിട്ട് അങ്ങനെ പോകുന്നില്ല.
പിന്നെ കുറേ ടൂറിസ്റ്റുകൾ അവിടുന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി പോകുന്നവരും ഇറങ്ങിപ്പോകുന്നവരൊക്കെ ഉണ്ട്. ഇത് പഴയൊരു കോട്ടേജ് എന്താണെന്ന് തോന്നുന്നുണ്ട്. കോട്ടേജ് അവിടെ ഒരു സ്കൂളാണ്, എനിക്കറിയില്ല. അപ്പുറത്തൊരു എന്താ പറയുക, ബാസ്കറ്റ് ബോളിൻ്റെ ഒരു ഇത് കാണുന്നുണ്ട് അവിടെ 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 വിഷു പറയുന്നുണ്ട്. പിന്നെ ഈ ഭാഗം കാണാൻ നല്ല രസമാണ് കേട്ടോ. ഈ മരത്തുമൊരു കളർ വന്നിരിക്കുന്നുണ്ട്, അതൊക്കെ കാണുമ്പോൾ ശരിക്കും ആ ഒരു കാട്ടിനുള്ളിൽ പോയ ഒരു പ്രതീതി ഉണ്ട് എന്നൊക്കെ പറയാം. ഞാനത് ഇവിടെ നിർത്തണം, അടുത്തത് 5 മിനിറ്റായി. നമ്മൾ എത്ര മനോഹരമായ സ്ഥലത്താണെങ്കിലും ആൾക്കാർ ഇവിടെ പോയിട്ട് വീട് കുട്ടിയുടെ കച്ചറക്കിടുന്നതാണ് മെയിൻ പ്രശ്നം. നല്ല രസമാണ് കാണാം. ചുറ്റുപാടും നല്ല ഹൈറ്റിൽ മരങ്ങൾ. പിന്നെ വെയിൽ രാവിലെ അടിച്ചോട്ടെ കണ്ടിട്ട് കാഴ്ചപ്പാട്. ഈ ചൂടടിക്കണത് രാവിലെ രാവിലത്തെ തണവ് കുളിച്ചിറങ്ങിപ്പോണ്ടല്ല. പിന്നെ ചൂടുള്ളതായിരുന്നു കുഴപ്പമില്ല, എന്നാലും കുളിച്ചിറങ്ങിപ്പോ ഒരു കാലങ്ങനെ മരവിച്ചിട്ട് ഇപ്പൊ വലിയൊരു പ്രോപ്പർട്ടി ഉണ്ട്. പക്ഷെ ഏതറിയില്ല, കണ്ടിട്ടൊന്നും അറിയില്ല. അവിടെ ഒരു പ്രോപ്പർട്ടി ഉണ്ട്. പിന്നെ ഏതോ ഒരു മലൻ്റെ മേലെ ആ ഭാഗത്താന്നുകൊണ്ട് ഒരു ടീ ഫാക്ടറി ഉണ്ട്. അപ്പോൾ കുറേ പേര് ആ ടീ ഫാക്ടറി പോയി വിസിറ്റ് ചെയ്തോളം പറഞ്ഞു, കാരണം പ്രോസസ്സിങ് കാണാൻ ഒക്കെ പറ്റിയ ബെസ്റ്റ് ഏരിയ എന്ന് പറഞ്ഞു. ഞങ്ങളിപ്പോഴത്തെ ഇപ്പോൾ പോകേണ്ട ഏരിയ ഏതൊരു കുന്നാണ്. രാവിലെ ജോലിക്ക് പോകുന്ന ആൾക്കാർ, പോസ്റ്റ് അടിച്ചിരിക്കുന്ന ആൾക്കാർ, ഫോൺ വിളിച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ ഒക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഇതാണ് റോസ് ഗാർഡൻ്റെ മെയിൻ ഗേറ്റ്. നമ്മളിപ്പോൾ കയറിയതൊക്കെ ബാക്ക് സൈഡാണ്, അതായത് കെ എസ് ആർ ടി സ്റ്റാൻഡിൻ്റെ അവിടുന്ന് വേറെ വഴി. അപ്പോൾ അങ്ങനെ കയറി വരാൻ പറ്റും. ഇവിടെ നമുക്ക് അടുത്തുള്ള ഒരു എയ്റ്റിയും പോകണം, കാശെടുക്കണം, എന്നാലേ നമ്മളെ തുടർ യാത്രകൾ നടക്കുള്ളൂ. സൈസിൽ താങ്ക് യു വിസിറ്റ് അഗെയിൻ അവിടെ കൊടുത്തു.